ഹലോ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മാഗസിൻ ഡിസൈൻ്റെ പ്രിൻസിപ്പിൾസ് ആണ് പറഞ്ഞത്. പ്രധാനമായിട്ടും നാല് പ്രിൻസിപ്പിൾസ് ആണ് മാഗസിൻ ഡിസൈൻ ഉള്ളത്. ഡിസൈൻ പ്രിൻസിപ്പിൾസ് എന്ന് പറയും, ബാലൻസ്, കോൺട്രാസ്റ്റ്, പ്രപ്പോർഷൻ, യൂണിറ്റി. ഇതാണ് നാല് പ്രിൻസിപ്പിൾസ്, മാഗസിൻ ഡിസൈൻ്റെ നാല് പ്രിൻസിപ്പിൾസ്. ഇന്ന് നമ്മൾ മാഗസിൻ ഡിസൈൻ എലമെൻസിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മളിപ്പോൾ മാഗസിൻ്റെ പേജുകൾ ഡിസൈൻ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു മാഗസിൻ കംപ്ലീറ്റ് ആയിട്ട് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് ഡിസൈൻ ചെയ്യേണ്ട ചില എലമെൻറ്റ്സ്, അതാണ് മാഗസിൻ ഡിസൈൻ എലമെൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ഒരു മാഗസിനിലെ ഡിസൈൻ എലമെൻറ്റ്സ്? ഏറ്റവും കൂടുതൽ ഡിസൈനേഴ്സ് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്ന ഡിസൈൻ എലമെൻറ്റ്സ് ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. അതിലൊന്നാമത്തത് ഹെഡ്ലൈനാണ്. ഹെഡ്ലൈനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ വർഷം പഠിച്ചതാണ്. ഹെഡ്ലൈൻസിൻ്റെ പേർപ്പസ് എന്താണ്, എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഒരു വാർത്തക്ക് ഹെഡ്ലൈൻ? മാഗസിനും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എലമെൻ്റ് ആണ്, അല്ലെങ്കിൽ മാഗസിൻ്റെ വിവിധ പേജുകളിൽ വരുന്ന കണ്ടൻറ്റുകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എലമെൻ്റ് ആണ് ഹെഡ്ലൈൻ. അതെങ്ങനെയാണ് ഒരു ഡിസൈൻ എലമെൻ്റ് ആയിട്ട് വരുന്നതെന്നാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. നമുക്കറിയാം, ഓരോ കണ്ടൻറ്റിനും ആ കണ്ടൻറ്റിൻ്റെ പ്രാധാന്യം അനുസരിച്ചും അതിൻ്റെ ഒരു ഒരു തീം അനുസരിച്ചും സ്വഭാവം അനുസരിച്ചുമാണ് ഹെഡ്ലൈൻ എഴുതുന്നത് തന്നെ. സബ് എഡിറ്റേഴ്സ് അല്ലെങ്കിൽ ആ ഒരു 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 പീസ് ഓഫ് റൈറ്റിംഗ് ആർട്ടിക്കിൾ ആണെങ്കിലും ഫീച്ചർ ആണെങ്കിലും അത് എഴുതിയ ആൾ ആ ഒരു ഒരു കണ്ടൻറ്റിൻ്റെ തീമിനനുസരിച്ചുള്ള ഹെഡ്ലൈൻസ് ആണ് എഴുതുന്നത്. ക്രിയേറ്റീവ് ആയിട്ടുള്ള ഹെഡ്ലൈൻസ് ആണ് മാഗസിനിൽ കൂടുതലും നമ്മൾ കാണുന്നത്. ഇങ്ങനെ എഴുതിയ ഹെഡ്ലൈൻ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒന്ന്, ആ ഹെഡ്ലൈൻ്റെ സൈസ്. നമുക്കറിയാം, ഹെഡ്ലൈൻ്റെ സൈസ് എന്ന് പറയുമ്പോൾ ആ ഒരു കണ്ടൻറ്റിൻ്റെ പ്രാധാന്യം കുറയാതെ വേണം നമ്മൾ ഹെഡ്ലൈൻ്റെ സൈസ് ഫിക്സ് ചെയ്യാൻ. വലിയ ബോൾഡ് ലെറ്റേഴ്സിൽ ആണ് നമ്മൾ സാധാരണ ഹെഡ്ലൈൻസ് വാർത്തയുടെയൊക്കെ തലക്കെട്ടുകൾ കാണാറ്. മാഗസിനിലും മാഗസിൻ്റെ ഫീച്ചറുകൾക്കൊക്കെ തന്നെ നല്ല വലിയ സൈസിലുള്ള ബോൾഡ് സൈസിലുള്ള ഹെഡ്ലൈൻസ് ആണ് നമ്മൾ കാണാറ്. അപ്പം അത് വാർത്തയുടെ ഈ ഒരു കണ്ടൻറ്റിൻ്റെ ഫീച്ചറിൻ്റെ ആർട്ടിക്കിളിൻ്റെ അല്ലെങ്കിൽ മാഗസിൻ കണ്ടൻറ്റിൻ്റെ പ്രാധാന്യം അനുസരിച്ചും അതിൻ്റെ ഒരു തീം അനുസരിച്ചും അതിൻ്റെ ഒരു മൂഡ് അനുസരിച്ചുള്ള ഹെഡ്ലൈൻസ് ആണ് പിന്നെ നമ്മൾ എഴുതേണ്ടതും. അത് ഡിസൈൻ ചെയ്യുന്ന സമയത്തും അതിനനുസരിച്ചുള്ള സൈസും കളറും ഒക്കെ നമ്മൾ സെറ്റ് ചെയ്യണം. ഡിസൈൻ ചെയ്യുന്ന ആളാണ് ഏത് പിന്നെ കളറിലാണ് ഹെഡ്ലൈൻ കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കണം. അപ്പോൾ ആ കളറൊക്കെ തന്നെ ഈ ഒരു സ്റ്റോറിയുടെ അല്ലെങ്കിൽ ആ മാഗസിൻ കണ്ടൻറ്റിൻ്റെ മൂഡിനനുസരിച്ചുള്ള കളറാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് ഹെഡ്ലൈൻ. അതുപോലെ തന്നെ അതിൻ്റെ സൈസും, അതുപോലെ തന്നെ ഡിസൈൻ. നമ്മൾ പല ടൈപ്സ് ഓഫ് ഹെഡ്ലൈൻസ് പഠിച്ചിരുന്നു. പിരമിഡ് ഹെഡ്ലൈന്, ഫ്ലഷ് ലെഫ്റ്റ് ഹെഡ്ലൈന്, ഫ്ലഷ് റൈറ്റ് ഹെഡ്ലൈന്, ഇൻവെർട്ടഡ് പിരമിഡ് ഹെഡ്ലൈന്, സ്റ്റെപ്ഡ് ഹെഡ്ലൈന്, സെൻറ്റേഡ് ഹെഡ്ലൈൻ, ഇങ്ങനെ പല ടൈപ്സ് ഓഫ് ഹെഡ്ലൈൻസ് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ അതിലേതാണ് ഫിക്സ് ചെയ്യേണ്ടത്, ഇങ്ങനെ ഹെഡ്ലൈൻ്റെ സൈസ്, അതിൻ്റെ പിന്നെ ടൈപ്പ്, അതിൻ്റെ കളറ്, ഇതൊക്കെ തന്നെ ഡിസൈൻ ചെയ്യുന്ന സമയത്താണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഹെഡ്ലൈൻ ഒരു ഡിസൈൻ എലമെൻ്റ് ആണ് നമ്മൾ പറയുന്നത്. മാത്രമല്ല, ഒരു പേജിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നതും അതിൻ്റെ ഒരു ഘടകം ഹെഡ്ലൈനാണ്. ഫോട്ടോയൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഹെഡ്ലൈൻ കൂടി വന്നാൽ മാത്രമേ ആ പേജിൻ്റെ ഒരു അട്രാക്ഷൻ മൊത്തത്തിൽ വർദ്ധിക്കുകയും അതുപോലെ തന്നെ നമുക്ക് ഒരു ഒരു പീസ് ഓഫ് കണ്ടൻറ്റ് വായിക്കാൻ തോന്നുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഹെഡ്ലൈൻ എന്ന് പറയുന്നത് വളരെ ശ്രദ്ധാപൂർവം ഡിസൈൻ ചെയ്യേണ്ട ഒരു എലമെൻ്റ് ആണെങ്കിൽ ഒരു ഡിസൈൻ എലമെൻ്റ് ആണ് ഹെഡ്ലൈൻ. ഓരോ പേജിലെയും മാഗസിൻ്റെ കണ്ടൻറ്റിൻ്റെ സ്വഭാവം അനുസരിച്ച് അതിൻ്റെ മൂഡ് കൺവേ ചെയ്യുന്ന രീതിയിൽ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈനിലാണ് നമ്മൾ ഹെഡ്ലൈൻ തയ്യാറാക്കുന്നത് അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഹെഡ്ലൈൻ ഒരു ഡിസൈൻ എലമെൻ്റ് ആണെന്ന് നമ്മൾ പറയുന്നത്. രണ്ടാമത്തത് സബ് ഹെഡ്ലൈൻ ആണ്. എന്താ സബ് ഹെഡ്ലൈൻ? ഹെഡ്ലൈൻ എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ഭാഗമാണ് ഹെഡ്ലൈൻ. ഒരു വാർത്ത തുടങ്ങുന്ന സമയത്ത് അതിൻ്റെ ഒരു ബ്രീഫ് ആണ് നമ്മൾ ഹെഡ്ലൈനിൽ കൊടുക്കുന്നത്. അത് ബോൾഡ് ലെറ്റേഴ്സിൽ നമ്മൾ വലിയ സൈസിൽ കളറിലൊക്കെ കൊടുക്കുന്നു. സബ്ഹെഡ്സ് എന്ന് പറയുമ്പോൾ ഇൻട്രോ ഒക്കെ കഴിഞ്ഞ് ബോഡിയെ ചിലപ്പോൾ നമ്മൾ പല ഭാഗങ്ങളായിട്ടൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടാവും, വലിയൊരു ഫീച്ചർ ആണെങ്കിൽ അല്ലെങ്കിൽ വലിയൊരു ലെങ്തി ആർട്ടിക്കിൾ ആണെങ്കിൽ അതിനെ വിവിധ ഭാഗങ്ങളായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഡിവൈഡ് ചെയ്യാനുണ്ടാവും. കാരണം അത് ഒറ്റ ഹെഡ്ലൈൻ്റെ കീഴിൽ കൊടുക്കുമ്പോൾ അത് നമുക്ക് ഒരു വായിക്കുന്ന ആളുകൾക്ക് റീഡബിൾ ആണ് തോന്നാൻ സാധ്യതയില്ല. അതുകൊണ്ട് അതിന് ചെറിയ ചെറിയ സബ് ഹെഡ്സ് കൊടുക്കുക. ഒരു ഒരു പേജ് കഴിഞ്ഞ് ഒരു ഹെഡ്ലൈൻ നമ്മൾ കൊടുത്തു, മെയിൻ ഹെഡ്ലൈൻ കൊടുത്തിട്ട് ഒരു പേജ് കണ്ടൻറ് ഡിസൈൻ ചെയ്തു, അടുത്ത പേജിലേക്ക് പോകുന്ന സമയത്ത് ബാക്കി ഭാഗം വരുന്ന കണ്ടൻറ്റുകൾ നമ്മളൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ സബ് ഹെഡിങ്സ് കൊടുക്കുക. ഈ സബ് ഹെഡിങ്സ് കൊടുക്കുന്ന സമയത്ത് അതിനൊരുപാട് പിന്നെ പേർപ്പസ് ഉണ്ട് അല്ലെങ്കിൽ ഉദ്ദേശങ്ങളുണ്ട്. ഒന്ന്, പേജിൻ്റെ ഭംഗി കൂട്ടുക എന്നുള്ളതാണ്.
ഇപ്പൊ നമ്മളിപ്പോ സാധാരണ ഹെഡ്ലൈൻ ഇല്ലാത്തൊരു പേജ്, ഫോട്ടോ ഒന്നും ഇല്ലാത്ത പേജ് എന്ന് പറയുമ്പോൾ അത് ബ്ലാക്ക് കളർ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മുടെ ഫോണ്ട്സ് കളർ എന്ന് പറയുന്നത് കുറച്ച് വൈറ്റ് സ്പേസും അതിനപ്പുറത്തേക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിൽ ഒന്നുകൂടി എന്താണ്, ആ പേജിലെ കണ്ടന്റുകളെ നമ്മൾ ഡിവൈഡ് ചെയ്തിട്ട് ഒരു ഒന്നോ രണ്ടോ പാരഗ്രാഫ് അതൊരു ചെറിയ സബ് ഹെഡിങ്സ് കൊടുത്തിട്ട് അതിൻ്റെ താഴെ, അടുത്തത് വേറെ ചെറിയ സബ് ഹെഡിങ് കൊടുത്ത് അതിൻ്റെ താഴെ, ആ സബ് ഹെഡിങ് തന്നെ നമുക്ക് വേറെ കളറിൽ കൊടുക്കാം. പിന്നെ നമ്മുടെ മറ്റു കണ്ടന്റ് ബ്ലാക്ക് കളറിലാകുമ്പോൾ ഈ സബ് ഹെഡിങ് വേണം നമുക്ക് ബ്ലൂവിലോ അല്ലെങ്കിൽ റെഡിലോ ഒക്കെ കൊടുക്കാം, ഗ്രീനിലോ ഒക്കെ കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി ആ പേജിലേക്കുള്ള അട്രാക്ഷൻ കൂടും. മാത്രമല്ല നമുക്ക് പിന്നെ വായിക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് പിന്നെ കാര്യങ്ങൾ കണ്ടെത്താനും പറ്റും. ഓരോന്നും ഓരോ സബ് ഹെഡിങ് കൊടുത്തിട്ട് അതിൻ്റെ താഴെ കൊടുക്കുമ്പോൾ കണ്ടന്റുകൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും, ഡൗട്ട്സ് ഒന്നും അധികം വരാൻ സാധ്യതയില്ല. അപ്പം ഇങ്ങനെ സബ് ഹെഡിങ്ങും പേജുകളിലുണ്ടാവാം. മാഗസിൻ ഫീച്ചറും ആർട്ടിക്കിൾ മറ്റ് കണ്ടന്റുകൾക്കൊക്കെ തന്നെ വലിയ ലെങ്തി കണ്ടന്റ് ആണെങ്കിൽ ബോഡിയെ ചെറിയ ചെറിയ സബ് ഹെഡിങ്ങുകൾ എഴുതിയിട്ട് അതിൻ്റെ താഴെ ഡിസൈൻ ചെയ്യുന്നൊരു രീതി കോമൺ ആണ്. ആ സബ് ഹെഡിങ്ങും എന്താവണം, ആ പേജിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുന്ന ഒരു എലമെൻ്റ് ആയിട്ട് മാറണം. അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള കളർ ഫിക്സ് ചെയ്യണം. അതുപോലെ തന്നെ അതിൻ്റെ സൈസൊക്കെ തന്നെ, നമ്മൾ നേരത്തെ കൊടുത്ത വലിയ ഹെഡ്ലൈൻ്റെ അത്ര സൈസ് വേണമെന്നില്ല, എന്നാൽ പ്രൊപ്പോർഷനേറ്റായിട്ട് സൈസൊക്കെ നമ്മൾ ഫിക്സ് ചെയ്യുമ്പോൾ ആ പേജിൻ്റെ ഓരോ പേജിൻ്റെയും ഭംഗി ഒന്നുകൂടി വർദ്ധിക്കുന്നു. അപ്പം രണ്ട് എലമെൻറ്റ്സ് പറഞ്ഞു, ഹെഡ്ലൈൻ ആൻഡ് സബ് ഹെഡ്ലൈൻ. പിന്നൊന്ന് വരുന്നത് ഇൻട്രോ ആണ്. ഹെഡ്ലൈൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്ന ഭാഗം ഇൻട്രോ, നമ്മൾ പഠിച്ചതാണ് ഇൻട്രോ ലീഡ്. ഈ മാഗസിൻ്റെ ലീഡ് എന്ന് പറയുമ്പോൾ പത്രത്തിലെ ലീഡ് പോലെ അല്ല, അതിന് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടി ശ്രദ്ധിക്കണം. കാരണം ലീഡ് പലപ്പോഴും ഹൈലൈറ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾ മാഗസിനിലൊക്കെ ചില കണ്ടന്റുകൾ പിന്നെ വായിക്കുമ്പോൾ അറിയാം, അതിൻ്റെ ഫസ്റ്റ് പാരഗ്രാഫ് ചിലപ്പോൾ ആ ഫസ്റ്റ് പാരഗ്രാഫിൻ്റെ ഫോണ്ട് സൈസ് ഒന്ന് കൂട്ടി കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ബോൾഡ് ആയിട്ട് കൊടുക്കാറുണ്ട്. ഹെഡ്ലൈൻ്റെ അത്ര സൈസ് ഉണ്ടാവില്ല, എന്നാലും അതിനേക്കാൾ ചെറുത് മറ്റ് കണ്ടന്റിനേക്കാൾ, ബോഡിയിൽ വരുന്ന ബാക്കി കണ്ടന്റിൻ്റെ സൈസിനേക്കാൾ കുറച്ച് വലുതാക്കിയിട്ട് ബോൾഡ് ആക്കിയിട്ട് ലീഡ് മാത്രം കൊടുക്കുന്ന രീതിൻ്റെ ലീഡ് അല്ലെങ്കിൽ ഇൻട്രോ എന്ന് പറയാം. കാരണം എന്തിനാ, അതൊന്നുകൂടി എന്താണ്, എന്താണ് ആ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ ആ ഒരു സബ്ജക്റ്റ് എന്തിനെ കുറിച്ചാണ് ആർട്ടിക്കിൾ പറയുന്നത് അല്ലെങ്കിൽ ഫീച്ചർ എന്തിനെ കുറിച്ചാണെന്നുള്ളത് ആ ഒറ്റ ലീഡ് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടും, പിന്നെ ഡിസൈൻ പേജിൻ്റെ ഭംഗി ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നതിനും അത് കുറച്ചൊന്ന് ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു രീതി മാഗസിനുകൾക്കുണ്ട് ഇൻട്രോ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇൻട്രോയെ ഒരു ഡിസൈൻ എലമെൻ്റ് ആയിട്ട് നമ്മൾ പറയുന്നത്. ഇൻട്രോ ഷുഡ് ബി ഹൈലൈറ്റഡ് ഇൻ എ മാഗസീൻ. നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ ഇൻട്രോ എന്ത് ചെയ്യണം, ഹൈലൈറ്റ് ചെയ്യണം. ഹൈലൈറ്റ് ചെയ്യണം എന്താ ചെയ്യാം, ഒന്നെങ്കിൽ ബോൾഡാക്കി കൊടുക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു കളറിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഹൈലൈറ്റ് ചെയ്യപ്പെടും, മറ്റ് കണ്ടന്റിൽ നിന്നും വേറിട്ട് നിൽക്കും. അതാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാന്ന് പറയുന്നത്. മാത്രമല്ല ആ നമ്മൾ അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത ഭാഗം മാത്രം വായിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വായിക്കുന്ന ഒരാൾക്ക് എന്താണ് ഈ ഒരു ആർട്ടിക്കിൾ പറയുന്നതെന്ന് വളരെ എളുപ്പത്തിൽ ബ്രീഫായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ മൂന്ന് എലമെൻറ്റ്സ് നമ്മൾ പറഞ്ഞു, ഹെഡ്ലൈൻ, സബ് ഹെഡ്ലൈൻ, ഇൻട്രോ. ഇനി ബോഡി കോപ്പി. ഇൻട്രോ കഴിഞ്ഞാൽ പിന്നെ വരുന്ന കണ്ടന്റിൻ്റെ മാഗസിൻ പേജുകളിൽ വരുന്ന കണ്ടന്റിൻ്റെ ബാക്കി ഭാഗമാണ് ബോഡി. നമ്മൾ കഴിഞ്ഞ വർഷം ലീഡ് ബോഡി കൺക്ലൂഷൻ പഠിച്ചാണ് ഇൻവെർട്ടഡ് പിരമിഡ്. അതുപോലെ തന്നെ ഇൻട്രോ കഴിഞ്ഞാൽ പിന്നെ ബോഡി വരും. ബോഡി നമുക്കറിയാം ഒരു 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 പിന്നെ വാർത്തയുടെ അല്ലെങ്കിൽ ഒരു ഫീച്ചറിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ് ബോഡി എന്ന് പറയുന്നത്. കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ റൈറ്റർ എഴുതുന്നത് ബോഡിയിലാണ്. ഇൻ്റർപ്രറ്റേഷൻസും സ്വന്തം അഭിപ്രായങ്ങളും അതുപോലെ തന്നെ മറ്റാളുകളുടെ ഒപ്പീനിയൻസൊക്കെ നമ്മൾ പിന്നെ പ്രസൻറ്റ് ചെയ്യുന്നത് ബോഡിയിലാണ്. അപ്പോൾ അത് വലിയ ഭാഗമാണ്. പക്ഷേ ആ ബോഡി ഡിസൈൻ ചെയ്യുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഒരു നാല് പേജ് ലെങ്ത്തുള്ള അല്ലെങ്കിൽ അഞ്ച് പേജ് ലെങ്ത്തുള്ള വലിയ ആർട്ടിക്കിളാണെങ്കിൽ അത് നമ്മൾ സബ് ഹെഡ്സ് ഒന്നും കൊടുക്കാതെ ഒറ്റ സ്ട്രെച്ചിൽ നാല് പേജ് അഞ്ച് പേജിലങ്ങ് ഡിസൈൻ ചെയ്ത് വെച്ചാൽ നമ്മുടെ വായനയ്ക്ക് ഒരു സുഖം ഉണ്ടാകും. കാരണം വായിക്കുന്ന ആളുകൾക്ക് കണ്ടന്റ് ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നത് കാണുമ്പോൾ ഒരേ സൈസ് ഫോണ്ടൊക്കെ ആകുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ ബോറടിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റില്ല കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ബോഡിയെ പലതരത്തിൽ ഡിസൈൻ ചെയ്യേണ്ടി വരും. ഇപ്പോൾ ബോഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ബോഡിയുടെ ചില ഭാഗങ്ങൾ ബോക്സിൽ കൊടുക്കാറുണ്ട്, ചില ഭാഗങ്ങൾ സബ് ഹെഡ്സ് കൊടുക്കും, പല രീതിയിലാവും. നമ്മുടെ ഈ വായന ഒന്നുകൂടി എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഡിസൈനേഴ്സ് ചെയ്യുന്നതാണ്. ഒരു അഞ്ച് പേജൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ പേജും ഒരേപോലെ ഡിസൈൻ ചെയ്യുന്നതിന് പകരം ഈ ഇൻട്രോ ഒക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് ബോഡി വരുന്നത് തന്നെ ഒരു പേജ്, ചിലപ്പോൾ ഈ ബോഡി തന്നെ രണ്ട് പേജ് മൂന്ന് പേജൊക്കെ ഉണ്ടാവും, എന്നിട്ടാണ് നമ്മളിത് കൺക്ലൂഡ് ചെയ്യുന്നത്, ലാസ്റ്റ് ഭാഗത്തേക്ക് പോകുന്നത്. ആ വലിയ ഭാഗമായ ബോഡി മൂന്ന് പേജിൽ വരുന്നത് പല രീതിയിലും വ്യത്യസ്തമായിട്ട് കുറച്ച് വൈറ്റ് സ്പേസ് ഒക്കെ കൊടുത്ത്, സബ് ഹെഡ്സ് കൊടുക്കേണ്ട സബ് ഹെഡ്സും കൊടുത്ത്, അതുപോലെ ബോക്സിൽ കൊടുക്കേണ്ട ബോക്സിൽ കൊടുത്തൊക്കെ കൊടുക്കുന്ന സമയത്ത് എന്തായി, ഒന്നുകൂടി റീഡബിളായിട്ട് ആ കണ്ടന്റ് ഫീൽ ചെയ്യും. അപ്പോൾ അതും ബോഡിയും എന്ത് ചെയ്യണം, വളരെ കെയർഫുള്ളായിട്ട് ഡിസൈൻ ചെയ്യേണ്ട ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ ഒരു ഡിസൈൻ എലമെൻ്റ് ആണ്. പിന്നൊന്ന് വരുന്നത് പിന്നെ റണ്ണിങ് ഹെഡ് എന്ന് പറയും. റണ്ണിങ് ഹെഡ്, റണ്ണിങ് ഹെഡ് എന്താണ്, സെക്ഷൻ ഹെഡിങ് എന്ന് പറയും. ഇപ്പം മാഗസിനിലൊക്കെ മാഗസിനുകൾ വായിക്കുന്നവർക്കറിയാം, അപ്പോൾ ഒരു ഒരു
ജനറൽ മാഗസിൻ ആണെങ്കിൽ ജനറൽ മാഗസിനിൽ പല ടൈപ്പ് കണ്ടന്റുകളും ഉണ്ടാവുമല്ലോ. ഈ സ്പെഷ്യൽ ഇൻട്രസ്റ്റ് മാഗസിൻ ആണെങ്കിലും അതിലും ഒരേ സബ്ജക്റ്റ് ആണെങ്കിൽ കൂടി അതിനെ പല രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഒരു മാഗസിൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു ചില മാഗസിനിലൊക്കെ എഡിറ്റോറിയൽ ഉണ്ടാവും. ഓക്കെ, ഫസ്റ്റ് കവർ പേജ് മറച്ചാൽ അപ്പോൾ ആ എഡിറ്റോറിയലിൻ്റെ മുകളിലായിട്ട് ഒരു ഹെഡിങ്, സെക്ഷൻ ഹെഡ്, അതാണ് എഡിറ്റോറിയൽ നമ്മുടെ കൊടുക്കുക. അതിനെ നമ്മൾ റണ്ണിങ് ഹെഡ് എന്ന് പറയും. അടുത്ത പേജിൽ വരുന്നത് എന്താണ്, ഒരു ഫീച്ചർ ആണെങ്കിൽ അത് ഫീച്ചറിന് മുകളിൽ, അല്ലെങ്കിൽ ലേഖനമാണെങ്കിൽ ലേഖനം മുകളിൽ എഴുതുക, ഒരു സെക്ഷൻ ഒരു ഹെഡിങ് കൊടുക്കാം. അത് കഴിഞ്ഞൊരു കവിതയാണെങ്കിൽ അതിൻ്റെ മുകളിൽ കവിത എന്ന് കൊടുക്കാം. അത് കഴിഞ്ഞൊരു ഷോർട്ട് സ്റ്റോറി, ചെറുകഥയാണെങ്കിൽ ചെറുകഥ എന്ന് കൊടുക്കാം. അത് കഴിഞ്ഞൊരു കോളം ആണെങ്കിൽ അതിൻ്റെ കോളത്തിൻ്റെ പേരോ അല്ലെങ്കിൽ കോളം എങ്കിലും മുകളിൽ കൊടുക്കാം. ഇങ്ങനെ അത് കഴിഞ്ഞ് സ്പോർട്സ് ആണെങ്കിൽ സ്പോർട്സ് എന്ന് കൊടുക്കും ചിലർ. അത് കഴിഞ്ഞൊരു അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ കാർഷിക എന്നോ മറ്റോ കൊടുക്കും. ഇങ്ങനെ ഒരു ഒരു മാഗസിനും അതിൻ്റേതായ സ്റ്റൈലുണ്ട്, റണ്ണിങ് ഹെഡ് കൊടുക്കുന്നതിന് അല്ലെങ്കിൽ സെക്ഷൻ ഹെഡ് കൊടുക്കുന്നതിന്. ഇതിൽ ഡിസൈനിൽ നമ്മൾ പറയാൻ കാരണം ഈ റണ്ണിങ് ഹെഡ് പ്രോപ്പർ പ്ലേസിൽ കൊണ്ടുവെക്കുന്ന ഡിസൈനറാണ്, അല്ലെങ്കിൽ അതൊരു ഒരു ഒരു ഫിക്സഡ് കളറിൽ നമുക്കറിയാം മിക്കതിന് ഒരു ഒരു യൂണിഫോമിറ്റി ഉണ്ടാവും. എല്ലാ പേജിലും ഒരേ സൈസിൽ ഒരേ വലിപ്പത്തിലും ഒരേ കളറിലൊക്കെയാണ് സാധാരണ ഈ സെക്ഷൻ ഹെഡ്, കാരണം അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ ആ ഒരു യൂണിഫോമിറ്റി അത്യാവശ്യമാണ്. ചിലപ്പോൾ കവർ സ്റ്റോറിയുടെ റണ്ണിങ് ഹെഡൊക്കെ ചിലപ്പോൾ കുറച്ച് വലുതാക്കി അതൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം കൊടുക്കും. ബാക്കിയൊക്കെ ഏകദേശമാണ് സെയിം ഫോണ്ടിലും സെയിം കളറിലൊക്കെയാണ് സാധാരണ കൊടുക്കുക. ഏതായാലും റണ്ണിങ് ഹെഡ് എന്ന് പറയുന്ന സെക്ഷൻ ഹെഡിങ് ആണ്. മാഗസിനിലെ ഓരോ കണ്ടന്റിനും കൊടുക്കുന്ന ഹെഡിങ്ങിനെയാണ്, സെക്ഷന് കൊടുക്കുന്ന ഹെഡിങ്ങിനെയാണ് നമ്മൾ റണ്ണിങ് ഹെഡ് അല്ലെങ്കിൽ സെക്ഷൻ ഹെഡ് എന്ന് പറയുന്നത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പുൾക്കോട്ട്. ഇത് എക്സാമിനൊക്കെ പലപ്പോഴും ചോദിക്കാറുണ്ട്, പുൾക്കോട്ട് എക്സ്പ്ലെയിൻ പുൾക്കോട്ട്. എന്താ പുൾക്കോട്ട്? കോട്ട് നമുക്കറിയാം, കൊട്ടേഷൻ. പുൾക്കോട്ട് എന്ന് പറയുമ്പോൾ ഒരു ഒരു മാഗസിൻ കണ്ടൻറ്റിലെ ഏതെങ്കിലും ഒരു പേജിൽ നമ്മൾ പിന്നെ ഡിസൈൻ ചെയ്ത് വെച്ച ഒരു ഭാഗത്തെ ഏതെങ്കിലും ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നതിനെയാണ് പുൾക്കോട്ട്സ്. അതൊരു കോട്ടാവാം, കൊട്ടേഷൻ ആവാം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളൊരാൾ ഇൻ്റർവ്യൂ ചെയ്യുകയാണ്, ഒരു സെലിബ്രിറ്റിയെ ഒരു ഒരു മാഗസിൻ റിപ്പോർട്ടർ പോയിട്ട് ഇൻ്റർവ്യൂ ചെയ്യുകയാണ്. അപ്പോൾ അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു റിപ്പോർട്ടാക്കി, അല്ലെങ്കിൽ ഒരു ഫീച്ചറാക്കി, മാഗസിനിലേക്ക് വേണ്ടിയിട്ടാണ്, പത്രത്തിലേക്കല്ല. പല പേജുകളിലായിട്ട് ഇപ്പോൾ ഒരു നാല് പേജിൽ എന്തുണ്ട്, അയാളുടെ ഇൻ്റർവ്യൂ നമ്മൾ പിന്നെ ഡിസൈൻ ചെയ്ത് നാല് പേജിലേക്കുള്ള കണ്ടൻറ് ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഒരു ഹെഡ്ലൈനൊക്കെ കൊടുത്ത് അയാളെ ഒരു നല്ല ഫോട്ടോ ഒക്കെ കൊടുത്തിട്ട് നമ്മൾ ആ ആ ഒരു ഫീച്ചർ തുടങ്ങുന്നു. അയാളും നമ്മളുമായിട്ടുള്ള പിന്നെ ഇൻ്റർവ്യൂ നമ്മൾ ചോദ്യം ചോദിക്കുന്നു, അതിന് അയാളുടെ പ്രതികരണങ്ങൾ നമ്മളതിൽ എഴുതുന്നു. രണ്ടാമത്തെ പേജിൽ വന്ന സമയത്തും ഈ പറഞ്ഞ പോലെ എന്താണ്, അയാൾ ഒരുപാട് കാര്യങ്ങൾ, നമ്മളൊരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നു, അതിനൊരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. പക്ഷേ ഈ രണ്ടാമത്തെ പേജിൽ ഒരു പക്ഷേ ഹൈലൈറ്റ് ചെയ്യാനൊന്നുമില്ല, മീൻസ് ഫോട്ടോ ചിലപ്പോൾ ഉണ്ടാവില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഫോട്ടോക്ക് പകരം ആ ഒരു പേജിൽ അയാൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണല്ലോ നമ്മളതിൽ കൊടുത്ത, ഇൻ്റർവ്യൂ ആണല്ലോ. ആ ഒരു പേജിൽ പേജിൽ കൊടുത്തതിൽ അദ്ദേഹം പറഞ്ഞ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, പല കാര്യങ്ങളുണ്ടാവും, അതിലൊന്ന് നമ്മൾ എന്ത് ചെയ്യുക, പിക്ക് ചെയ്തിട്ട് അത് പേജിൻ്റെ സെൻറ്ററിലോ മറ്റോ എന്ത് ചെയ്യുക, ഒന്ന് ഹൈലൈറ്റ് ചെയ്യുക. പുൾ കോട്ട് എന്ന് പറയുന്നതാണ്, ഒരു കോട്ടിനെ നമ്മളൊന്ന് എന്ത് ചെയ്യുക, മുകളിലേക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ പുൾ കോട്ട്സ് എന്ന് പറയുന്നത്. പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഓൺ വേർഡ്സ് തന്നെ ഇൻവേർട്ടഡ് കോമ ഇട്ട് കൊടുക്കാം, അല്ലാതെയും കൊടുക്കാം, പേരിലും കൊടുക്കാം. അപ്പോൾ സാധാരണ പേജിൻ്റെ ഭംഗി കൂട്ടാനും പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വായനക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവാനും വേണ്ടിയിട്ടാണ് ആ ഒരു പേജിലെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭാഗം ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്നത്. നിങ്ങൾ ഇൻട്രോ ആയിട്ട് കൺഫ്യൂഷൻ ആവരുത്. ഇൻട്രോ എന്ന് പറയുന്നത് അതിൻ്റെ ഫസ്റ്റ് പാരഗ്രാഫാണ്, ഒരു മാഗസിൻ ആർട്ടിക്കിളിൻ്റെ അല്ലെങ്കിൽ ഫീച്ചറിൻ്റെ ഫസ്റ്റ് പാരഗ്രാഫിനെയാണ് ഇൻട്രോ എന്ന് പറയുന്നത്. ആ ഇൻട്രോയുടെ ഫസ്റ്റ് പാരഗ്രാഫ് ആണല്ലോ നമ്മൾ ഇൻട്രോ എന്ന് പറയുന്നത്. ആ പാരഗ്രാഫ് ഹൈലൈറ്റ് ചെയ്യുന്നതിനാണ് നമ്മൾ ഇൻട്രോ എന്ന് പറയുന്നത്. പുൾക്കോട് എന്ന് പറയുന്നത് ഇൻട്രോ അല്ല, അത് ചിലപ്പോൾ രണ്ടാമത്തെ പേജിലും മൂന്നാമത്തെ പേജിലൊക്കെ നമ്മൾ ഓരോ പേജിലും ഉള്ള ഏതെങ്കിലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് എടുത്തെഴുതുന്നതിനെയാണ് പുൾക്കോട്ട് എന്ന് പറയുന്നത്. മാഗസിൻ്റെ പേജിലൊക്കെ എല്ലാ പേജിലും മിക്ക പേജുകളിലും ഇത് ഉണ്ടാവാറുണ്ട്. ഓക്കെ, ഇതാണ് പുൾക്കോട്ട്. ഇനി ഫോളിയോ. ഫോളിയോ എന്താണ്? ഫോളിയോ സാധാരണ ഏറ്റവും കോമൺ ആയിട്ട് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വരുന്ന ഒരു ഫോളിയോ എലമെൻറ്റ് എന്ന് പറയുന്ന പേജ് നമ്പറാണ്. നമ്മൾ മാഗസിനിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു സാധനമാണ് പേജ് നമ്പർ. പേജ് ഒന്ന് മുതൽ അങ്ങോട്ട് എത്ര പേജ് ഉണ്ടെങ്കിൽ അത് ഒരു ഒരു ഫിക്സഡ് പ്ലേസ് തന്നെ അത് നമ്മൾ കാണാറുണ്ട് ഫോളിയോ. ഇതിന് പുറമേ ചിലരൊക്കെ തന്നെ ഡേറ്റ് കൊടുക്കാറുണ്ട് അല്ലേ, ഡേറ്റ് കൊടുക്കുന്ന രീതിയുണ്ട്, വില കൊടുക്കാറുണ്ട്, ഇതൊക്കെ ഫോളിയോയിൽ വരുന്നതാണ്. വോളിയൂംസ് ഇതൊക്കെ ഫോളിയോ ആണ്. അപ്പോൾ ഇതൊന്നും കൊടുക്കണമെന്ന് നിർബന്ധമല്ല, പക്ഷെ പേജ് നമ്പർ മസ്റ്റ് ആണ്. അതും ഡിസൈൻ എലമെൻ്റ് ആണ്. എങ്ങനെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഡിസൈനറാണ് ഇത് സെറ്റ് ചെയ്യേണ്ടത്, പേജ് നമ്പർ പ്രോപ്പർ പ്ലേസിൽ വെക്കേണ്ടതും അതിന് ഒരു ഒരു കളറ് ഒരു ഫിക്സഡ് കളറ് കൊടുക്കേണ്ടതും ബാക്കി പേജുകളിലൊക്കെ തന്നെ ആ പ്രോപ്പർ പ്ലേസിലാണോ ഇത് വന്നതെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഒക്കെ തന്നെ ഡിസൈനറുടെ പണിയാണ്, ചുമതലയാണ്. അതുകൊണ്ടാണ് ഈ ഫോളിയോ എന്നൊക്കെ പറയുന്നത്.
ഒരു ഡിസൈൻ എലമെൻ്റ് ആയിട്ട് വരുന്നത്. പിന്നെ ഒന്നാണ് ഇമേജ് ക്യാപ്ഷൻ. ഇമേജ് ക്യാപ്ഷൻ എന്താണ്? മാഗസിനിൽ വരുന്ന വിവിധ പേജുകളിൽ വരുന്ന ഫോട്ടോയുടെ അടിക്കുറിപ്പുകൾ, ക്യാപ്ഷനുകൾ. അതും ക്യാപ്ഷൻ എഴുതേണ്ട ഉത്തരവാദിത്തം ഡിസൈനർക്കില്ല, അല്ലെങ്കിൽ അത് ഡിസൈനറുടെ റോളല്ല. അത് മാഗസിൻ ആർട്ടിക്കിൾ എഴുതിയ അല്ലെങ്കിൽ ഫീച്ചർ എഴുതിയ ആളോ, അല്ലെങ്കിൽ സബ്ബടിച്ചോ ആ കണ്ടന്റ് എഡിറ്റ് ചെയ്ത ആളോ, അല്ലെങ്കിൽ ഫോട്ടോ എടുത്ത ആളോ ഒക്കെ എഴുതിയിട്ടുണ്ടാവും. പക്ഷെ അത് മനോഹരമായിട്ട് എന്ത് ചെയ്യുക, ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ് ഡിസൈനറുടെ റോൾ. അത് പിന്നെ ഫോട്ടോയുടെ താഴെയോ മുകളിലോ, ചിലപ്പോൾ ഫോട്ടോയുടെ ഉള്ളിൽ തന്നെ കൊടുക്കുന്ന രീതിയുണ്ട്. ഇപ്പോൾ ഫോട്ടോ ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറല്ലാതെ വേറെ ഏതെങ്കിലും കളറിൽ കോൺട്രാസ്റ്റ് ചെയ്യുന്ന രീതിയിൽ വേറൊരു കളറിൽ ഫോട്ടോയുടെ മുകളിൽ ചിലപ്പോൾ ക്യാപ്ഷൻ കൊടുക്കാറുണ്ട്, ഫോട്ടോയുടെ മേലെ തന്നെ അല്ലെങ്കിൽ താഴെ കൊടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ അതിനൊരു കളർ ഫിക്സ് ചെയ്യേണ്ടത് ഫോട്ടോ ഈ കണ്ടൻറ് എഡിറ്റ് ഡിസൈൻ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഫോട്ടോ പിന്നെ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളറിന് ബാലൻസ് ചെയ്യുന്ന രീതിയിലുള്ള ക്യാപ്ഷൻസാണ് പലപ്പോഴും കൊടുക്കാറുള്ളത്. രണ്ടും മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ക്യാപ്ഷനാണ്, അല്ലെങ്കിൽ അതിനുള്ള ക്യാപ്ഷന് കളർ പിക്ക് ചെയ്യുന്നത് അങ്ങനെയാണ്. അല്ലാതെ ഒരു ഒട്ടും ബന്ധമില്ലാത്ത ഫോട്ടോയും ആയിട്ട് ഒട്ടും ബന്ധമില്ലാത്ത കളറിലല്ല ക്യാപ്ഷൻ കൊടുക്കുന്നത്. പിന്നെ ആ ക്യാപ്ഷൻ്റെ സൈസ്, ഫോണ്ട് സൈസ്, നമ്മൾ ഹെഡ്ലൈൻ പറഞ്ഞ പോലെ തന്നെ ഫോണ്ട് സൈസ് പിന്നെ തീരുമാനിക്കേണ്ടത്. അതുപോലെ തന്നെ ക്യാപ്ഷൻ കൊടുക്കുന്ന ആ ക്യാപ്ഷൻ്റെ സ്റ്റൈൽ എങ്ങനെയാണ്. ചിലതൊരു ക്യാപ്ഷനും കട്ട്ലൈനും രണ്ടും ഉണ്ടാവും. ചെറിയൊരു വേർഡ് ഇട്ടിട്ട് ഒരു കോളം കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ എക്സ്പാൻഷൻ, ഫോട്ടോയുടെ എക്സ്പാൻഷനും ഉണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ കട്ട്ലൈൻ മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലതിൽ ക്യാപ്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ എന്തായാലും അത് മനോഹരമായിട്ട് ഡിസൈൻ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് ഡിസൈനർക്ക് ഉള്ളത്. ഒരു പേജിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകം കൂടിയാണ് ഈ ഫോട്ടോ ക്യാപ്ഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇമേജ് ക്യാപ്ഷൻ എന്ന് പറയുന്നത്. ഇനി ലാസ്റ്റ് എലമെൻ്റാണ് കവർ ഡിസൈൻ. ലാസ്റ്റ് നമ്മൾ പറയുന്നെങ്കിലും ഒട്ടും ഇമ്പോർട്ടൻസ് കുറഞ്ഞതല്ല കവർ എന്ന് പറയുന്നത്. നമുക്കറിയാം മാഗസിൻ്റെ ഫ്രണ്ട് പേജ്, അതിന് നമ്മൾ ആദ്യം കാണുന്ന ഭാഗം അതിൻ്റെ കവറാണ്. ഈ കവറാണ് ഏറ്റവും കൂടുതൽ സമയമെടുത്ത് ഏറ്റവും കെയർഫുള്ളായിട്ട് ചെയ്യുന്ന ഡിസൈൻ എന്ന് പറയുന്നത് ഒരു മാഗസിൻ്റെ കളറാണ്. കാരണം ഒരു ഒരു മാഗസിൻ്റെ പ്രധാനമായിട്ടും ആ മാഗസിനെ മാർക്കറ്റ് ചെയ്യുന്നത്, ആളുകളിലേക്ക് കൂടുതൽ ഒരു മാഗസിൻ അട്രാക്ട് ചെയ്യുന്ന ഘടകം എന്ന് പറയുന്നത് അതിൻ്റെ കവർ പേജാണ്. അത് കളർഫുള്ളായിട്ട് പിന്നെ ഏറ്റവും അട്രാക്റ്റീവായിട്ട് ക്രിയേറ്റീവായിട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം ഡിസൈനർക്ക് തന്നെയാണ്. കാരണം അത് കണ്ടിട്ടാണ് നമ്മൾ ആദ്യം ആ മാഗസിൻ വാങ്ങണോ വാങ്ങണ്ടോ തീരുമാനിക്കുന്നത്. അത് റെഗുലറായിട്ട് ഏതെങ്കിലും ഒരു മാഗസിൻ വായിക്കുന്നവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. മിക്കവാറും മാഗസിനുകൾ എന്ന് പറയുന്നത് നമ്മൾ ലെഷർ ടൈം റീഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മീഡിയ ആയതുകൊണ്ട് തന്നെ പലപ്പോഴും മാർക്കറ്റിലൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് അതിൻ്റെ ഒരു ഭംഗി കൊണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ കവർ പേജിൽ കൊടുത്ത കണ്ടൻറ്റിൻ്റെ ഹെഡ്ലൈൻസ് കണ്ടൊക്കെയാണ് നമ്മൾ പിന്നെ കവർ സ്റ്റോറിയൊക്കെ കണ്ടാണ് നമ്മൾ പലപ്പോഴും മാഗസിൻ വാങ്ങാറ്. അപ്പം ആ മാഗസിൻ വാങ്ങാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന രീതിയിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ടാണ് മാഗസിൻ്റെ കവർ ഡിസൈൻ ചെയ്യുന്നത്. ഇപ്പോൾ മിക്ക പിന്നെ എൻ്റർടൈൻമെൻറ്റ് മാഗസിൻസിൻ്റെ ഒക്കെ കവർ പേജ് നിങ്ങൾക്കറിയാം, ഏതെങ്കിലുമൊക്കെ സെലിബ്രിറ്റീസിൻ്റെ ഫോട്ടോസ് ആയിരിക്കും. എന്തിനാണ് ഈ സെലിബ്രിറ്റീസിൻ്റെ ഫോട്ടോസ് കൊടുക്കുന്നത്? അവർക്ക് അതിനുവേണ്ടി ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ് അവരുടെ ഫോട്ടോ അവരോട് വാങ്ങുന്നത്, അല്ലെങ്കിൽ അവരെ പ്രത്യേകം അവരുടെ ടൈം വാങ്ങിയിട്ട് ഫോട്ടോഷൂട്ടൊക്കെ വെച്ചിട്ടാണ് അവർ എന്ത് ചെയ്യുന്നത്, അവരുടെ മാഗസിനിൽ ഒരു സെലിബ്രിറ്റിയുടെ ഫോട്ടോ കൊടുക്കുന്നത്. അവരങ്ങോട്ട് പൈസ കൊടുക്കുകയാണ് സെലിബ്രിറ്റീസിന് ഈ ഫോട്ടോ കൊടുക്കുന്നതിന്. കാരണം എന്താണ്, ഈ സെലിബ്രിറ്റീസിന് കിട്ടുന്ന ഒരു വാല്യൂ ഉണ്ടല്ലോ, സെലിബ്രിറ്റീസിന് ജനങ്ങൾക്കിടയിലുള്ള ആ ഒരു എന്താ പറയുക സ്വാധീനം, അല്ലെങ്കിൽ ആ ഒരു സ്ഥാനം ഈ മാഗസിൻ, അല്ലെങ്കിൽ ആ ഒരു പബ്ലിസിറ്റി, ആ ഒരു പോപ്പുലാരിറ്റി, ആ ഒരു ഫെയിം ഈ മാഗസിനും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ഗ്ലാമറസ് ആയിട്ടുള്ള അല്ലെങ്കിൽ കാണാൻ ഭംഗിയുള്ള ആളുകളുടെ ഈ സെലിബ്രിറ്റീസിൻ്റെ ഒക്കെ ഫോട്ടോസ് മാഗസിൻ്റെ കവറായിട്ട് വരുന്നത്. അതൊരു കോമൺ ട്രെൻഡാണ്. ഇപ്പോൾ സാധാരണ ആളുകളെയും കവർ പേജിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം ചില മാഗസിനുകൾ പരീക്ഷിച്ച് വിജയിക്കുന്നുണ്ട് എന്നുള്ളത് നല്ലൊരു സൂചനയാണ്. ഏതായാലും മാഗസിൻ്റെ കവർ പേജ് എന്ന് പറയുന്നത് ഏറ്റവും അട്രാക്റ്റീവായിട്ട്, അത് ആളുകൾ മാത്രമല്ല കേട്ടോ, പിന്നെ ചില സ്ഥലങ്ങളുടെ ഫോട്ടോസ് അതൊക്കെ മാഗസിൻ്റെ കവറിൽ വരുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു മാഗസിൻ്റെ തീമിനനുസരിച്ച് പിന്നെ സ്വഭാവത്തിനനുസരിച്ചൊക്കെ ഏറ്റവും അട്രാക്റ്റീവായിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ കവർ ഡിസൈൻ ചെയ്യുക എന്നുള്ളതും ഡിസൈനറുടെ റോളാണ്. അപ്പോൾ ഇത്രയാണ് ഡിസൈൻ എലമെൻറ്റ്സ്. ഒരു ഡിസൈനർ അല്ലെങ്കിൽ ഒരു മാഗസിൻ ഡിസൈൻ ചെയ്യുന്ന ഡിസൈനേഴ്സ് ശ്രദ്ധിച്ച് ചെയ്യേണ്ട എലമെൻറ്റ്സ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ പറഞ്ഞു. ഹെഡ്ലൈൻസ് പറഞ്ഞു, സബ്ഹെഡിങ്സ് പറഞ്ഞു, ഇൻട്രോ പറഞ്ഞു, റണ്ണിങ് ഹെഡ് പറഞ്ഞു, ഫുൾ കോട്ട്സ് പറഞ്ഞു, ഫോളിയോ പറഞ്ഞു, ഇമേജ് ക്യാപ്ഷൻ പറഞ്ഞു, കവർ ഡിസൈൻ എല്ലാം ആയല്ലോ അല്ലേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡിസൈൻ എലമെൻറ്റ്സ്, മാഗസിൻ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നന്നായിട്ട് വായിക്കുക. ഏതെങ്കിലും ഭാഗം ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ പേഴ്സണലായിട്ട് മെസ്സേജ് ടെക്സ്റ്റ് ചെയ്യുകയോ വോയിസ് ചെയ്യുകയോ ചെയ്താൽ മതി. ഓക്കെ, താങ്ക് യു.